GST നമ്മുടെ ഫെഡറൽ വ്യവസ്ഥയ്ക്ക് ഗുരുതരമായ പോറലേൽപ്പിക്കുന്നതാണ്. ആ സംബന്ധിച്ചുള്ള ഒട്ടേറെ കടുത്ത ആശങ്കകൾ ഇവിടെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള മെമ്പർമാർ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇവിടെ യഥാർത്ഥത്തിൽ GSTക്കെതിരായി GST നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരായി ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഒറ്റക്കെട്ടായ നിലപാടാണ് നാം ഉയർത്തേണ്ടത്. അതിനെതിരായിട്ടുള്ള ഏകസ്വരത്തുള്ള പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദൗർഭാഗ്യവശാൽ GST എന്ന് പറഞ്ഞാൽ ഐസക് ST ആണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ശുദ്ധ അസംബന്ധമാണ് ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷത്തുനിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. ശ്രീ VD സതീശനും അതിനെ സംസാരിച്ച ശ്രീ KC ജോസഫും ഏറ്റവും അവസാനം സംസാരിച്ചിട്ടുള്ള MUMBARUM ഒക്കെ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. GST ആരുടെ നയമാണ്? ഇത് കേന്ദ്ര ഗവൺമെന്റ് നയമാണ്, നരേന്ദ്രമോദി സർക്കാരിന്റെ നയമല്ല GST. നരേന്ദ്രമോദി സർക്കാർ ആ നയം നടപ്പിലാക്കുന്നു. കൂടുതൽ ഊക്കോടെ ഈ നയം കൊണ്ടുവന്നത് ആരാ? കോൺഗ്രസ് സർക്കാരല്ലേ? 1994 നിങ്ങളുടെ സർക്കാരിന്റെ കാലത്താണ് അന്ന് നിങ്ങൾ നിയോഗിച്ച അമരേഷ് ബക്ഷി കമ്മിറ്റി റിപ്പോർട്ടിലാണ് GST നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഉയർന്നു വരുന്നത്. നിങ്ങളുടെ പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടാണ് GST നടപ്പിലാക്കാൻ വേണ്ടി ധൃതി കാണിച്ചത് 2 UPA സർക്കാരാണ്. അതിന് നേതൃത്വം കൊടുത്തത് ചിദംബരമാണ്. ആർക്കെങ്കിലും നിഷേധിക്കാൻ വേണ്ടി കഴിയോ? ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു, നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തിന് അധികാരങ്ങൾ കവരുന്നതാണെന്ന് പറഞ്ഞ് GSTക്കെതിരായി നിലപാട് സ്വീകരിച്ചു. ആ GSTയുമായി ബന്ധപ്പെട്ട യോഗങ്ങളിൽ BJPയുടെ മുഖ്യമന്ത്രിമാർ GSTക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ അവർ അധികാരത്തിൽ വന്നപ്പോൾ GST നടപ്പിലാക്കാൻ അവർ മുന്നോട്ടേക്ക് വന്നു. എന്നിട്ട് ഇപ്പോ GST നടപ്പിലാക്കുന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഡോക്ടർ തോമസ് ഐസക്കിലും അതുപോലെ തന്നെ പിണറായി സർക്കാരിന്റെ മേലും കെട്ടിവെക്കാനുള്ള വൃഥാ വ്യായാമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു ലജ്ജയുമില്ലാതെ ഇത്തരം വാദതകൾ നിങ്ങൾ ഉന്നയിക്കുകയാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സർ, ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്താണ്? നിങ്ങൾ 5% ടാക്സ്, 12% 18% 28% എന്നതിനപ്പുറം ഒരു സംസ്ഥാനത്തിന്റെ അവകാശത്തെ ഇവിടെ കവരുകയാണ്. നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു മാരണമായ ഒരു നിയമമാണ് GST എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫെഡറൽ സ്റ്റേറ്റ്, ഫെഡറൽ രാജ്യം അമേരിക്കയാണല്ലോ. നമ്മുടെ ഭരണഘടനയിൽ ഫെഡറലിസം യഥാർത്ഥത്തിൽ നാം പകർത്തിയത്, നാം കോട്ട് ചെയ്തത് അമേരിക്കയിൽ നിന്നല്ലേ? അമേരിക്കയിൽ നടപ്പിലാക്കാത്ത ഒരു നിയമം മൂലധന ശക്തികൾക്ക് വേണ്ടി നടപ്പിലാക്കാൻ പരസ്പരം മത്സരിക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് കോൺഗ്രസും BJPയും എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കപ്പെടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാവുകയാണ്. ഒരുപക്ഷെ കൺസ്യൂമർ സ്റ്റേറ്റിന് ഇതുകൊണ്ട് താൽക്കാലികമായ നേട്ടങ്ങൾ ഉണ്ടാകും, പക്ഷെ സംസ്ഥാനത്തിന് നഷ്ടമാകുന്ന നികുതി ചുമത്താനുള്ള അധികാരം, നികുതി സമാഹരണത്തിന്റെ സാധ്യതയിൽ വരുന്ന പരിമിതി, സർ ഇത് ഗുരുതരമായ വിഷയമല്ലേ? ഈ കാര്യത്തിൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം എന്താണ്? ഇവിടെ സംസാരിച്ച ഒരു പ്രതിപക്ഷ അംഗം പോലും സംസ്ഥാനങ്ങൾ അധികാരം കവരുന്നതുമായി ബന്ധപ്പെട്ട ഈ വിഷയം ഇവിടെ ഉന്നയിച്ചതായി കണ്ടിട്ടില്ല. ഇപ്പോ നമുക്കറിയാം GST നടപ്പിലാക്കുമ്പോൾ ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയുടെ നഷ്ടം സംസ്ഥാനങ്ങൾക്ക് വരുമെന്ന് പറയുന്നു. ഈ നഷ്ടം 4 ഘട്ടങ്ങളിലായി നികത്തുമെന്ന് കേന്ദ്രം പറയുന്നു. 4 ഘട്ടമായി ഈ പിന്നെ നികത്തുമെന്ന് പറയുമ്പോൾ ഈ 4 ഘട്ടത്തിന് അപ്പുറം ഉണ്ടാകുന്ന നഷ്ടം ആര് നികത്തും എന്ന ചോദ്യം ഉയർന്നു വരികയല്ലേ സർ? അതുപോലെ തന്നെ ഫെഡറൽ ഗവൺമെന്റ് നിരക്കാത്ത പ്രത്യേകിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൂടുതൽ കൂടുതൽ യൂണിറ്ററി സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണല്ലോ ഇപ്പോ രാജ്യത്ത് വലിയ കർഷക പ്രക്ഷോഭം ഉയർന്നു വന്നത്. ആ കർഷക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കർഷകർക്കുള്ള അവരുടെ കടം എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്രത്തിന്റെ മുന്നിൽ വന്നപ്പോ കേന്ദ്ര സർക്കാർ എത്ര ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചത്. കേന്ദ്രം പറഞ്ഞ എന്താ? സംസ്ഥാനത്തിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ കടം എഴുതിത്തള്ളിക്കോളൂ എന്നാണ്. ഇത്തരം നിലപാട് ഇവിടെ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, നമുക്കറിയാം ഇനിയിപ്പോ കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പണത്തിനു വേണ്ടി കേന്ദ്ര സർക്കാരിനോട് യാചിക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ GST വരുന്നതോടുകൂടി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സാമ്പത്തികമായി കേന്ദ്രത്തെ കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും നിലപാട്? നമ്മളറിയാം കോൺഗ്രസ് സർക്കാരുകൾ നേരത്തെ
പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കാണിച്ച നിലപാടുണ്ട്. അങ്ങേയറ്റത്തെ ഡിസ്ക്രിമിനേഷനാണ് കാണിച്ചത്, അങ്ങേയറ്റത്തെ വിവേചനമാണ് കാണിച്ചത്. അതിന്റെ തിക്തമായ അനുഭവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കേരളത്തിൽ കോൺഗ്രസ് സർക്കാർ ഭരിക്കുമ്പോൾ പോലും, കേന്ദ്രവും കേരളവും കോൺഗ്രസ് സർക്കാർ ഭരിച്ച ഘട്ടമുണ്ടായപ്പോൾ പോലും കേരളത്തിന് നീതി ലഭിച്ചിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ബി ജെ പി എടുക്കുന്ന നിലപാട് എന്താണ്? കൂടുതൽ ഏകാധിപത്യ പ്രവണത കാണിക്കുന്നു. ഭരണഘടന മൂല്യങ്ങൾ ഒട്ടും ഭരണഘടനാ മൂല്യങ്ങളെ മാനിക്കാതിരിക്കുന്നു. ഭരണഘടന അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്ക ശക്തിപ്പെട്ടു വരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ ജി എസ് ടി നടപ്പിലാക്കുന്നതോടുകൂടി ഉണ്ടാകാൻ പോകുന്ന അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷത്തെ നാം ചർച്ച ചെയ്യേണ്ടതല്ലേ? ഈ കാര്യത്തിൽ എന്താണ് പ്രതിപക്ഷ നിലപാട് എന്നറിയാൻ താല്പര്യമുണ്ട്. നമുക്കറിയാം, ഇവിടെ ഡോക്ടർ തോമസ് ഐസക്കിനെ പരിഹസിക്കുന്ന നിലപാട് ചിലർ സ്വീകരിച്ചു. പക്ഷെ കേരളമാണ് ശക്തമായി ജി എസ് ടി കൗൺസിൽ വാദിച്ചത്. സംസ്ഥാനത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏറ്റവും ശക്തമായ നിലപാടെടുത്തത് ഡോക്ടർ തോമസ് ഐസക് ആണെന്ന് പറഞ്ഞത് കർണാടകത്തിലെ നിങ്ങളുടെ കോൺഗ്രസിന്റെ ധനകാര്യമന്ത്രിയാണ്. അഞ്ച് സ്റ്റേറ്റിൽ കോൺഗ്രസ് ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അസീം ദാസ് ഗുപ്ത എംപവേർഡ് കമ്മിറ്റിയുടെ ചെയർമാനെ കുറിച്ച് ബഹുമാനായെങ്കിൽ ശ്രീ എ പി അനിൽകുമാർ പറഞ്ഞു, നിങ്ങളുടെ ഗവൺമെന്റ് കാലത്ത് നിങ്ങളുടെ ധനകാര്യമന്ത്രിയായ കെ എം മാണിയായിരുന്നു എംപവേർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു? ഇന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ കെ എം മാണി സാർ സംസാരിക്കുന്ന ഘട്ടത്തിൽ ചോദിച്ചു, അന്ന് എന്താണ് നിങ്ങൾ ചർച്ച ചെയ്തത്? ഈ കാര്യത്തിൽ ആശങ്കകൾ പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കാനാണ് അന്ന് നിങ്ങൾ ഉദ്ദേശിച്ചെന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം വളരെ സമർത്ഥമായ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പൊ എംപവേർഡ് കമ്മിറ്റിയുടെ ചെയർമാനായി നിങ്ങളുടെ മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്നത്, ഒരു എംപവേർഡ് കമ്മിറ്റിയുടെ ചെയർമാനായി ഒരു ധനമന്ത്രി വന്നു എന്നുള്ളത് കൊണ്ട് നയത്തെ സ്വാധീനിക്കാൻ മടി പറ്റുമോ? നയത്തിൽ മാറ്റം വരുത്താൻ മടി പറ്റുമോ? നിങ്ങൾ വിശദീകരിക്കുക. അപ്പൊ നയം നിങ്ങളുടെ നയമാണ്, ഇതാണ് പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, സ്റ്റേറ്റിന്റെ അധികാരങ്ങൾ ഒന്നൊന്നായി നഷ്ടമാകാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, ഇപ്പൊ നികുതിയുടെ ഘടന എടുത്തു നോക്കിയാൽ 62% നികുതിയായിരുന്നു നേരത്തെ ഈടാക്കിയിരുന്നത്. ഈ 62% നികുതിയിൽ നിന്ന് ഇപ്പോ ജി എസ് ടി വരുമ്പോ അത് കേന്ദ്രത്തിന്റെ വീതം 83% ഉയരുകയാണ് എന്ന് പറഞ്ഞാൽ 21% കൂടുതലായി സെൻട്രൽ കൂടുതൽ പിരിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വരുമ്പോഴോ നമ്മൾക്ക് എങ്ങനെ ഒരു സ്റ്റേറ്റ് പ്ലാൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടി കഴിയും? സംസ്ഥാനത്തിന് സാമ്പത്തിക അധികാരമില്ലെങ്കിൽ, സാമ്പത്തികമായ ഉറവിടമില്ലെങ്കിൽ സംസ്ഥാനം എന്ത് ചെയ്യും? അതിന് നമ്മൾ മറുപടി പറയേണ്ടതല്ലേ? തീർച്ചയായും ഈ വിഷയം ഗൗരവമായി നമ്മൾ അഡ്രസ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ലേ? അപ്പൊ സ്വന്തമായ പ്ലാനിങ് പോലെ സംസ്ഥാനത്തിന് ജി എസ് ടി വരുമ്പോൾ നഷ്ടമാകാൻ വേണ്ടി പോവുകയാണ്. എന്തിനും ഏതിനും കേന്ദ്രത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇത് അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വെറും ലോട്ടറിയുടെ വിഷയത്തിൽ മാത്രമല്ല കേരളം ഇടപെട്ടത്, ഡോക്ടർ തോമസ് ഐസക് ജി എസ് ടി കൗൺസിലിനെ ഒരു സമരവേദിയാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ കണ്ടല്ലോ, ഇപ്പോ പ്രൈവറ്റ് ലോട്ടറിയെ ചൂതാട്ടത്തിൽപ്പെടുത്തി ഗാംബ്ലിംഗ് ടാക്സിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് 28% ടാക്സ് ചുമത്താൻ ജി എസ് ടി കൗൺസിൽ തീരുമാനമുണ്ടായത് ഡോക്ടർ തോമസ് ഐസക്കിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെയാണ് ഇപ്പൊ സ്വർണത്തിന്റെ ടാക്സ് എടുത്തു നോക്കിയാലോ, ബിസ്ക്കറ്റിന് 18%, ഹോട്ടൽ ടാക്സ് 18%, എന്നാൽ ലക്ഷറി ടാക്സ് ഈ പറയുന്ന നമ്മുടെ ജുവൽസിന്റെ ടാക്സ് എത്രയാ? കേന്ദ്രം ശുപാർശ ചെയ്ത് 1.5%. ഡോക്ടർ തോമസ് ഐസക് വാദിച്ചത് 5% വേണ്ടിയിട്ടാണ്. അവസാന ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ചില സംസ്ഥാനങ്ങൾ കൂടി ഡോക്ടർ തോമസ് ഐസകിന്റെ നിലപാടിനൊപ്പം നിന്നു, കേരളത്തിന്റെ നിലപാടിനൊപ്പം നിന്നു. അതിന്റെ ഭാഗമായിട്ട് 3% വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടൂറിസം സെക്ടറിൽ ഏറ്റവും കൂടുതൽ ടൂറിസം സാധ്യതയുള്ള സ്റ്റേറ്റാണ് കേരളം. ആ കേരളത്തിൽ ഇപ്പോ 7500 വരെ റൂം റെന്റുള്ള ഹോട്ടലുകളുടെ ടാക്സ് 28% ജി എസ് ടി കൗൺസിൽ ഉണ്ടായ ധാരണ, ആ ധാരണയെ മാറ്റിമറിച്ച് 18% കുറക്കാൻ ഇടയാക്കിയത് ബഹുമാനായ ധനകാര്യമന്ത്രിയുടെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. സാധ്യമായത്രോളം ഇടപെടൽ നടത്താൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, കോൺഗ്രസിന് 5 സ്റ്റേറ്റ് ഗവൺമെന്റ് ഇല്ലേ? ആ കോൺഗ്രസ് ഗവൺമെന്റിൽ ഈ കാര്യത്തിലെടുത്ത നിലപാട് എന്താണ്? പഞ്ചാബ് എടുത്ത നിലപാട് എന്താണ്? ഹിമാചൽ പ്രദേശ് എടുത്ത നിലപാട് എന്താണ്? കർണാടകം എടുത്ത നിലപാട് എന്താണ്? മിസോറാം എടുത്ത നിലപാട് എന്താണ്? നിങ്ങൾ വിശദീകരിക്കണം. അപ്പൊ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഈ ജി എസ് ടി സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരാണ്, നമ്മുടെ ഫെഡറൽ മൂല്യങ്ങൾ ഫെഡറലിസത്തിന് യഥാർത്ഥ ഫെഡറലിസത്തെ തകർക്കുന്നതാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മൾ താൽക്കാലികമായ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേവലമായ വിമർശനം ഉന്നയിക്കുന്നതിന് പകരം ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം.
ആ സന്ദർഭത്തിൽ പരസ്പരം ആരോപണം ഉന്നയിക്കുകയല്ല നമ്മൾ വേണ്ടത്. എനിക്ക് ബഹുമാനായ പ്രതിപക്ഷ എനിക്ക് സംസാരിക്കാൻ പോകുന്ന പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, സംസ്ഥാനത്തിന്റെ അധികാരം കവരുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നിലപാട് കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നാളെ ബി ജെ പി എന്ന നിലപാടൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ആർ എസ് എസ് നേതാവ് പറയുകയാണ്, എന്ത് ഒരു ഗുണ്ടകത്വമുള്ള കുടിപ്പകയുടെ പേരിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടപ്പോ ഒരു സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് പറയാൻ ഇന്ത്യൻ ഭരണം നിയന്ത്രിക്കുന്ന ആർ എസ് എസ് തയ്യാറാകുന്ന അസാധാരണമായ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ കയ്യിൽ സാമ്പത്തിക സ്രോതസ്സിന്റെ കുത്തക മുഴുവൻ കേന്ദ്രത്തിന്റെ കയ്യിൽ നിക്ഷിപ്തമാകുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന അപകടം എന്തായിരിക്കും? നമ്മൾ കേന്ദ്രത്തിന് മുന്നിൽ യാചിക്കേണ്ടി വരും. അങ്ങനെ യാചിക്കേണ്ടി വന്നാൽ ഈ ഫെഡറൽ സിസ്റ്റം ഇവിടെ നിലനിൽക്കുമോ? നാം ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഈ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ നാം ഒറ്റക്കെട്ടായി പോരാടുന്ന ഒരു സന്ദർഭമാണ്. കോൺഗ്രസ് ചരിത്രത്തിന്റെ പാഠം പഠിക്കില്ല. നിങ്ങളാണ് റിയക്ഷൻ സംവിധാനം തകർത്തത്, നിങ്ങളാണ് ആധാർ കൊണ്ടുവന്നത്, നിങ്ങളാണ് ആസിയൻ കരാറിൽ ഒപ്പുവെച്ചത്, നിങ്ങളാണ് വാറ്റ് കൊണ്ടുവന്നത്, നിങ്ങളാണ് ജി എസ് ടി കൊണ്ടുവന്നത്. ഈ രാജ്യത്തിലെ ജനങ്ങളെ തകർത്ത എല്ലാ നയങ്ങളുടെയും പിതൃത്വം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആ നയങ്ങളാണ് ഉൾക്കോടെ ബി ജെ പി നടപ്പിലാക്കുന്നത്. വൈകിയ വേളയെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വൈകിയ വേളയെങ്കിലും വിവേകം ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ നയങ്ങൾ നിങ്ങൾ തിരുത്തണം. നിങ്ങൾ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ കണ്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഇതാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സ്വന്തം പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായ നേതാവിന് ഭീകരമായ അക്രമം നേരിടേണ്ടി വന്നിട്ട് ഉപവാസം ഇരിക്കാൻ കേരളത്തിൽ ഒരു യു ഡി എഫ് നേതാവിനെയും നമ്മൾ കണ്ടിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് കരിയർ കല്ലെറിയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തലനാരിഴക്കാണ് ഇന്ത്യൻ കോൺഗ്രസിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് രാഹുൽ ഗാന്ധി രക്ഷപ്പെട്ടത്. ആ കല്ല് രാഹുൽ ഗാന്ധിന് കൊണ്ടിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? നമ്മൾ ആലോചിക്കണ്ടേ? ഇത്രയും പ്രൊട്ടക്ഷനുള്ള ഇസഡ് കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിന് പോലും നിർഭയമായി ഈ രാജ്യത്ത് സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിൽ പ്രതികരിച്ചിട്ടില്ല. ഈ പറയുന്ന കേരളത്തിൽ വന്ന അരുൺ ജെയ്റ്റ്ലി പ്രതികരിച്ചിട്ടില്ല. അതിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസിന് സമയമില്ല. കേരളത്തിൽ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പൊറാട്ട് നാടകങ്ങൾ നടത്തുന്ന നിങ്ങളുടെ നിലപാട് നിങ്ങൾ തിരുത്തണം. നിങ്ങൾ യഥാർത്ഥ വഴിയിലേക്ക് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സമ്മിശ്ര പ്രതികരണം ഉണ്ടാക്കുന്ന ഗുണവും ദോഷവും സൃഷ്ടിക്കുന്ന ജി എസ് ടി അടിസ്ഥാനപരമായി ഈ രാജ്യത്തിന് ഭീഷണിയാണെന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിന്റെ ഭരണഘടനാ ബാധ്യത നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബില്ല് കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് ഈ ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.